ദേശവാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ് ആൻഡ് മൊബൈൽ മോർച്ചറി യൂണിറ്റ് എം ജി ഓട്ടോമൊബൈൽസ് കാട്ടാക്കട. മാർന്നല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുത ശ്മശാനത്തെ ആധുനികവൽക്കരിക്കുന്നതിനും സൗന്ദര്യവൽക്കരിക്കുന്നതിനുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് 1,42,00,000 രൂപ വകയിരുത്തി. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം കാട്ടാക്കട MLA IB സതീഷ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായ യോഗത്തിൽ മാർന്നല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ സുരേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയുടെ വിശദാംശങ്ങളുമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ ചേരുന്നു. മാർന്നല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്മശാനത്തിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് 1,42,00,000 രൂപ അതിൻ്റെ ആധുനികവൽക്കരണത്തിനും സൗന്ദര്യവൽക്കരണത്തിനുമായി വകയിരുത്തിയിരിക്കുക. നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി, റോഡുകളുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, ഈ പ്രദേശത്തിൻ്റെ സമഗ്ര പുരോഗതിക്കായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് 3,00,000,000 രൂപയാണ് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ളത്. ഈ പദ്ധതികളുടെ ആകെ തന്നെ ഉദ്ഘാടനം ഓരോന്നും ഓരോ സെപ്പറേറ്റായിട്ട് നടന്നു വരികയാണ്. ഇന്നിപ്പോൾ ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാം, ഒരു മരണപ്പെട്ടു പോയ ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഒരു ശവസംസ്കാര ചടങ്ങ് നടത്തുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഉള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് നിർലോഭമായിട്ടുള്ള ഒരു പരിഗണനയാണ് ഈ കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. തീർച്ചയായും ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വികസന പ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നത്. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.